Hello friends, Photoshop is a type of motion graphics. We will discuss this class. This is a background picture item. We will download this effect. Now, we will see how motion graphics are done. We will see the basic idea of animation in Photoshop. Okay. That is a blank page. Blank page ile namukku oru text type cheyya appo namukku black aakadina black aakite namukku white ile oru text type cheyya okay black ile white ile naan ippo ingane type cheyadu okay appo idippo control t adichittu scale cheyidal idellam complete aayittu otta layer ile varathullu alle otta layer ile varullu appo namukku oru kaaryam cheyya adu venda oronu otta oro layer ile aaka control x adichittu Now, we remove this layer. We remove this layer. We copy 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 this layer. Moon layer lana, so pangodanikia. We need to do duplicate copy. The duplicate copy again and an number of duplicate copy again, alt to hold here, duplicate copy. Just alt click chamber and on a very other duplicate copy. 1, 2, 3, 4. Now lecture Madio. Allow your lecture good. Irrigata, just move 1, 2, 3, 4. But isn't copying red theater? Namaka. G adikya. Okay. This is the itrim type edu vachu. Okay. Appa S swalpa cheradaanu swalpa validaaka. Control T adikya swalpa one S ne validaakunu. Aa or area adu correct aayittu vekkunu. Ippa namakku 1 2 3 4 and 5. Moon aksharam indathundu. Enikku indathulla animation cheyanda nu parane idigina parannu varana ore aksharangalayittu. Appa adinu vendittu nammal cheyyunnathu nu parannu kaniyal window ki agathu namakku timeline ennu parna option undu. Window ki agathu timeline aa timeline oru rasham click cheythu kaniyal namaku timeline ennu paranja oru tab ivide activate aayittu varu appo nammal ivide noy kaniyal namaku ippa idinathu onnum kaanan pattadilla namaku vendo ennu paranja ee layer complete ee oru area kathu kaananam appo timeline idu ingane nokki kaniyal idu onnum active aayirikkilla ee samayathu indathu korchu enna options undu aa options onnu indathu active aavathilla adu active aavano nundengil Create video timeline. Adil oru pravasham nammal click cheythu kaniyal idellam active aavum. Nammal onnum cheyanda aavashyamilla. Ellam nammal separate aayittulla layers ilottu adayathu active aayittu varum. Ippa nokki kaniyal ellam separate aayittulla layer ilanu. Ippa kaanan pattum. Da A S A B G ellam separate layer ilanu. Appo namukku oronnayittu adine animate cheyyam. Njan appo idine korchum kooda control minus adichittu zoom out cheythu സ്വല്പം കൂടി ഇത് കാണത്തക്ക രീതിയിൽ വെച്ചു അല്ലെങ്കിൽ ഏത് ഏരിയയിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം നമുക്ക് ടോപ്പിൽ വെക്കണമെങ്കിൽ ടോപ്പിൽ വെക്കാം നമുക്ക് ഇത് വ്യക്തമായിട്ട് കണ്ടാൽ മതി നമ്മുടെ ഉദ്ദേശം അതാണ് കാണുക എന്നുള്ളത് മാത്രമാണ് അപ്പോൾ നമുക്ക് ഓരോ അക്ഷരവും ഓരോ രീതിയിൽ വരണം അല്ലെങ്കിൽ ഓരോ അക്ഷരവും എന്താണ് നമുക്ക് ഓരോ ഏരിയയിൽ നിന്ന് വരണം അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ എന്താണ് എല്ലാ ഏരിയാസിലുള്ള എല്ലാ അക്ഷരങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും അപ്പോൾ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമേ എന്ത് വേണം ആദ്യമേ എ എന്താണ് അനിമേറ്റ് ചെയ്തു വരണം അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ ഏരിയ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ലെയർ ഹൈഡ് ചെയ്യാം ബാക്കിയുള്ള ലെയർ പക്ഷേ ഇതിൻ്റെ അകത്ത് ലെയർ ഹൈഡ് ചെയ്ത് അനിമേഷൻ്റെ അകത്തൊന്നും അതായത് ടൈം ലൈനിൻ്റെ അകത്തൊന്നും ലെയർ ഹൈഡ് ആവണമെന്നില്ല ഓക്കെ സോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എ ഇവിടെ അതാ ഒരു പ്രാവശ്യം ഇവിടെ ഇവിടെ ആരോ ഉണ്ട് ആ ആരോയിൽ ഒരു പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആരോയ്ക്കകത്ത് പല പല രീതിയിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് ട്രാൻസ്ഫോം ഒപ്പാസിറ്റി സ്റ്റൈൽ ടെക്സ്റ്റ് റാപ്പ് അങ്ങനെ പല പല ഓപ്ഷൻസ് നമുക്ക് ഇതിൻ്റെ അകത്തുണ്ട് അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ എഫക്ട്സ് എന്ന് പറഞ്ഞ മോഷൻ ഗ്രാഫിക്സിൻ്റെ സെയിം ടൈം ലൈനാണ് ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് ഇത്രയും പ്രോപ്പർട്ടീസ് ഏകദേശം അതിലും ഉണ്ട് അപ്പോൾ സെയിം പ്രോപ്പർട്ടി അതുപോലെ തന്നെ സെയിം ടൈം ലൈൻ എന്ന് വെച്ചാൽ അത് തന്നെയാണ് ഒരു മാറ്റവുമില്ല അപ്പോൾ ഇതിൻ്റെ അകത്തൊരു റൗണ്ടഡ് ഷേപ്പ് ഉണ്ട് അത് എനേബിൾ കീ ഫ്രെയിം അനിമേഷൻ എന്നാണ് അതിൻ്റെ പേര് എനേബിൾ കീ ഫ്രെയിം അനിമേഷൻ അപ്പോൾ അത് നമ്മൾ നീക്കാൻ ഉപയോഗിക്കുന്നതാണ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞൊരു സംഭവമാണ് നമ്മൾ നീക്കാൻ ഉപയോഗിക്കുന്നത് ട്രാൻസ്ഫോം സോ നമ്മൾ ഈ ട്രാൻസ്ഫോമിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു കീ ഫ്രെയിം വീഴും
അപ്പോൾ ആ കീ ഫ്രെയിം ആണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത് ഒരു ഡോട്ടായിട്ട് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഒരു യെല്ലോ ഡോട്ടായിട്ട് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര സെക്കൻഡിൽ കൊണ്ടുവയ്ക്കണം, ഇപ്പോൾ ടെൻ ആണെങ്കിൽ ടെൻ, വീണ്ടും ഈ ഒരു വട്ടം ഉണ്ട്, അത് കീ ഫ്രെയിം കൊടുക്കാനുള്ളതാണ്. ആഡ് ഓർ റിമൂവ് കീ ഫ്രെയിം മറ്റ് പ്ലേ ഹെഡ്, അതിലൊരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പൊസിഷൻ, ഇരിക്കേണ്ട പൊസിഷൻ ഇതും നമുക്ക് തുടങ്ങേണ്ട പൊസിഷൻ ഏതാണെന്ന് പറഞ്ഞ് അതിനെ ഡ്രാഗ് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ പ്ലേ ചെയ്താൽ ആ ഒരു ഏരിയയിൽ നിന്നും അനിമേഷൻ സ്റ്റാർട്ട് ആവുന്നതായിട്ട് കാണാം. നമുക്ക് അനിമേഷൻ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പേസ് അടിക്കുക, സ്പേസ് അടിക്കുക, സ്പേസ് അടിച്ചു കഴിഞ്ഞാൽ അനിമേഷൻ കാണാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകലമാണ്, അകലം എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ആണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ 10 ആണെന്നുണ്ടെങ്കിൽ 10, അപ്പോൾ 20 ഇതിൽ നീക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ സമയമെടുത്തായിരിക്കും അതിൻ്റെ അനിമേഷൻ മൂവ് ചെയ്യുന്നത്. അപ്പോൾ കീ ഫ്രെയിം ദൂരെ പോകും തോറും അനിമേഷൻ എന്തായിരിക്കും, സ്ലോ ആയിരിക്കും. കീ ഫ്രെയിം അടുത്ത് വരും തോറും അനിമേഷൻ എന്തായിരിക്കും, ഫാസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരെണ്ണം ഇപ്പോൾ നമുക്ക് വർക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ എ കറക്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അടുത്ത് നമ്മൾ എസിലോട്ട് പോവുക. എസിലകത്ത് നമ്മൾ ഇതേ കണക്ക് ഇത് ഓപ്പണപ്പ് ആക്കുക, ഓപ്പണപ്പ് ആക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് എ അതിൻ്റെ കൂടെ ടൈമിംഗ് നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. തൽക്കാലം നമുക്ക് ഇങ്ങനെ തന്നെ അത് ചെയ്യാം. ട്രാൻസ്ഫോം ഇവിടെ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം സ്വല്പം അങ്ങോട്ട് നീക്കുക. ഏത് ഏരിയ ആണെന്ന് പറഞ്ഞാൽ ആ ഏരിയ നിൽക്കുക. വീണ്ടും ഇവിടെ ഒരു പ്രാവശ്യം കൂടെ ക്ലിക്ക് ചെയ്യുക. എസ് ഏത് ഏരിയ എന്ന് പറഞ്ഞാൽ ആ ഏരിയ, ഏത് ഏരിയയിൽ നിന്നാണ് നമുക്ക് ഹിഡനായി വരേണ്ടത്, ഏ ഈ ഏരിയയിലല്ലേ ഹിഡനായി വന്നിരിക്കുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് ആ ഏരിയയിലോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഏരിയയിൽ നിന്ന് വരുന്ന ഒരു ഫീല് വരണമുണ്ട്. ഓക്കെ, അപ്പോൾ എയും ദ ഏതാണ് എസും. ഇനി നമുക്ക് അടുത്തത് ഇത് ഞാൻ ഹിഡൻ ചെയ്തിട്ട് അടുത്ത വീണ്ടും അടുത്ത എയുടെ അനിമേഷൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ട്രാൻസ്ഫോമിൽ ഒരു കീ ഫ്രെയിം ഇടുക, ഇതിനെ സ്വല്പം നീക്കുക, വീണ്ടും അടുത്ത കീ ഫ്രെയിം ഇടുക. ആദ്യത്തെ കീ ഫ്രെയിമിൽ എന്ത് ചെയ്യുക, ഇതിനെ സെലക്ട് ചെയ്ത് വേറെ ഏതെങ്കിലും പൊസിഷനിലോട്ട് കൊണ്ടുവയ്ക്കുക. ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ വീണ്ടും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ആദ്യം എ കുറച്ച് സ്പീഡായിട്ട് വരുന്നുണ്ട്, കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ മറ്റേത് രണ്ടെണ്ണം നമ്മൾ എന്താ സ്വല്പം ദൂരെയാണ് നീക്കി വെച്ചിരിക്കുന്നത്. സോ ഇതിനെ ക്ലിക്ക് ചെയ്യുക, സ്വല്പം കൂടെ നീക്കിയിട്ട് കറക്റ്റ് അതിൻ്റെ കറക്റ്റ് ഏരിയയിലോട്ട് നീക്കുക. അതാവുമ്പോൾ കറക്റ്റ് ആയിരിക്കും ആ ഒരു ഏരിയക്കകത്തുള്ള ടൈമിംഗ് എന്തായിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും. നമ്മൾ ആ ഒരു ഏരിയക്കകത്ത് മൂവ് ചെയ്യുന്ന ടൈമിംഗ് എന്തായിരിക്കും, പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ആയിരിക്കും നമ്മൾ മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത അനിമേഷനിലോട്ട് പോവാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വി ആണ്. വിയിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇത് ഓപ്പണപ്പ് ആക്കിയിട്ടുള്ള ഉപയോഗം എന്താണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് എല്ലാം ഇതിനു മുമ്പുള്ള ടൈം ലൈൻ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, വീണ്ടും ട്രാൻസ്ഫോമിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ഏത് ഏരിയയിലാണ് വരേണ്ടത് ആ ഏരിയ കറക്റ്റ് എക്സാക്ട് ഫ്രെയിമാണ്, അതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ഇവിടെ പോകുന്നു, ഇതിനെ ഡ്രാഗ് ചെയ്തിട്ട് ടോപ്പിലത്തെ ഏരിയ കൊണ്ടുപോയിക്കുന്നു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ ടൈമിങ്ങിലാണ് വന്ന് ലാൻഡ് ചെയ്യുന്നത്. വീണ്ടും അടുത്ത ജി ഓപ്പണപ്പ് ആക്കുക, ജി സ്വല്പം അങ്ങോട്ട് പോവുക, ഈ ഏരിയയിൽ വരിക, ട്രാൻസ്ഫോമിൽ ഒരു കീ ഫ്രെയിം ഇടുക, അതിനുശേഷം ഇവിടെ വീണ്ടും ഒരു കീ ഫ്രെയിം ഇടുക. ഇവിടെ നിന്ന് ഇതിനെ ഡ്രാഗ് ചെയ്തിട്ട് ഏത് ഏരിയയിലാണ് ആ ഏരിയയിൽ വയ്ക്കുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് ഇരിക്കുന്ന ഒരു ഫീലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുണ്ട് പ്ലേ ചെയ്യുമ്പോൾ, നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് ഇതിൻ്റെ അനിമേഷൻ പ്ലേ ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെസല്യൂഷൻ 100 ആണ്. നമുക്ക് 25 ആണെങ്കിൽ റെസല്യൂഷൻ കുറവായിരിക്കും. ഓക്കെ, ഇതിലൊക്കെ ഒരു എന്താണ് ഒരു എഡ്ജസിൻ്റെ അത്തൊക്കെ ഒരു ജാഗ്നസ് ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ റെസല്യൂഷൻ കൂടണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുക, നമുക്ക് റെസല്യൂഷൻ 100 ആക്കുക. 100 ആയി കഴിഞ്ഞാൽ കറക്റ്റ് റെസല്യൂഷനിൽ അത് പ്ലേ ആവും. ഓക്കെ, ഇനി നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ മൊത്തത്തിലുള്ള അനിമേഷൻ നമുക്ക് കാണാൻ പറ്റും. എല്ലാം ഒരേ ടൈമിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിംഗ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രം മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് ഇങ്ങനെ നീക്കി വെച്ച് കൊടുത്താൽ മതിയാവും. ആദ്യത്തെ ഒരെണ്ണം വന്നിട്ട് അവസാനത്തിൻ്റെ ടൈമിംഗ് കണ്ട ഏറ്റവും അവസാനമായിരിക്കും വരുന്നത്. ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ അവസാനമാണ് വരുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ലൈഡറിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇതിനെ സ്വല്പം വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് നമുക്കിതിനെ വലുതാക്കാൻ പറ്റും. ഈ ഒരു ഏരിയ കണ്ടല്ലോ, ഈ ഏരിയയിൽ കൊണ്ടുവച്ചിട്ട് സ്വല്പം വലുതാക്കാം. അപ്പോൾ ഇതിനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇതിനെ നമുക്ക് ചെറുതാക്കാം. എത്രത്തോളം കണ്ടാൽ മതി അത്രത്തോളം നമുക്ക് ചെറുതാക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇതിനെ എ നമുക്ക് അവസാനം വരെയും കാണണം. ഓക്കെ, എ നമുക്ക് അവസാനം വരെയും കാണണം. ഇതുവരെ കണ്ടാൽ മതിയെങ്കിൽ ഇതുവരെ ആക്കുക. വീണ്ടും ഇത് ഇത്രയും കണ്ടാൽ മതിയെങ്കിൽ ഇത്രയും കണ്ട്, ഇങ്ങനെ നീക്കുക. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. എത്രത്തോളം ഒരേ ഏരിയ കാണണം ആ ഏരിയ മാത്രം. അതിങ്ങനെ പ്ലേ ചെയ്യുന്ന സമയത്ത് ആദ്യം ദ എ മാത്രം ഇത്രയും ഏരിയയിൽ എയും ഇതെല്ലാം കൂടെ കാണും. അത് കഴിഞ്ഞിട്ട് എ ഡിസപ്പിയർ ആവും. അത് കഴിഞ്ഞിട്ട് ഇതിനെ നീക്കി വെച്ചാൽ ഇത് ഡിസപ്പിയർ ആവും. ഇതിനെ നീക്കി വെച്ചാൽ ദ ഇത് ഡിസപ്പിയർ ആവും. ഇതിനെ നീക്കി വെച്ചാൽ ഇത് ഡിസപ്പിയർ ആവും.
ഓക്കെ, ഏറ്റവും അവസാനം ഡിസപ്പിയർ ആവണം ഇങ്ങനെ. അത് ഇങ്ങനെ ഒരു ടൈം ലൈനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും എന്താണെന്ന്. കണ്ടോ, ഓരോന്നായിട്ട് ഡിസപ്പിയർ ആയിട്ട് പോകും. അപ്പോൾ അവസാനം ജി മാത്രമേ കാണുള്ളൂ. അനിമേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ 1 2 3 4. ഓക്കെ, അപ്പോൾ ജി ഈ ഇതിങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ഇപ്പോൾ ജി ആണ്, അതുകൊണ്ടാണ് ജി കാണുന്നത്. അത് സ്വല്പം കൂടെ ബാക്കിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ആ ജി എന്നുള്ള ഇതും കൂടെ കാണത്തില്ല. കാരണം അവസാനം നമുക്ക് ഈ ഏരിയയിലാണ് പോയി നിൽക്കേണ്ടത്, അതുകൊണ്ടാണ് അത് ജി മാത്രം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് അങ്ങനെ ആക്കി നമ്മളിനി തിരിച്ച് ഓപ്പോസിറ്റ് ചെയ്താലോ, ആദ്യം ഇത് കൂടുതൽ കാണുന്നു, ഇവിടെ നിന്ന് കുറയുന്നു, ഇവിടെ നിന്ന് വീണ്ടും കുറയുന്നു, ഈ ഏരിയയിൽ നിന്ന് സ്വല്പം കൂടെ കുറയുന്നു, ലാസ്റ്റ് ആകുമ്പോൾ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ അനിമേഷൻ ഇങ്ങനെ ആയിരിക്കും, തിരിച്ചു വരും. ഓക്കെ, സ്വല്പം കൂടെ നീക്കിക്കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് എ മാത്രമായിരിക്കും കാണുന്നത്. അപ്പം നമുക്കിതിൻ്റെ അനിമേഷൻ ഏത് രീതിയിലാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ആ രീതിയിൽ നമുക്കിതിൻ്റെ അനിമേഷൻ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ ടൈം ലൈൻ ഉണ്ടല്ലോ, ഈ ടൈം ലൈനിൻ്റെ അകത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എത്രത്തോളം ആദ്യം ഏത് അക്ഷരമാണ് കാണേണ്ടത്. അപ്പോൾ ഇതും അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എസ് മാത്രം പിന്നെ കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ ഇതിനെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ എസ് മാത്രം ലാസ്റ്റ് വരും. ആദ്യം ഇതൊന്നും വരണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം നമുക്ക് ഒരുമിച്ച് നീക്കാം. അപ്പോൾ ഈ സ്ലൈഡർ നീക്കുമ്പോൾ എന്ത് ചെയ്യാം, അനിമേഷനും കൂടെ ആക്ച്വലി ബാധിക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറൊരു ടൈമിങ്ങിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, എസ് എ വി ദെൻ ജി. ഓക്കെ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫറൻ്റ് ആയിരിക്കും ഇതിൻ്റെ അനിമേഷൻ്റെ സ്റ്റൈൽസ്, ഇതാ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും മൂവ് ചെയ്യുന്നത്. ഓക്കെ, ജി അവസാനം കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ ജിയിൽ മൂവ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പ്ലേ ആവുന്നതായിട്ട് കാണാം. ഓക്കെ, ഇത് ഇങ്ങനെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് അനിമേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ളൊരു ടൈം ലൈനിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ഒരു പിക്ചർ എടുത്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ന്യൂ സീൻ എടുത്തിട്ട് നമുക്കിത് ഓക്കെ കൊടുത്തിട്ട് നമുക്ക് ഫയൽ ഓപ്പൺ, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഒരു ഫയലാണ് നമ്മളിപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത്, ഒരു ഡീഫോൾട്ട് ആയിട്ടുള്ള ഒരു ഫയൽ. ഏത് ഫയലാണ്? ഒരു സാധാരണ ഒരു MP4 ഫയൽ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഫയലിലോട്ട് ഓപ്പൺ ആവും. നമുക്കിതങ്ങ് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ അകത്തൊരു MP4 ഫയലാണ്. ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വിൻഡോയ്ക്കകത്ത് നമ്മൾ നേരത്തെ എടുത്ത ടൈം ലൈൻ എടുക്കുക. ടൈം ലൈൻ എടുത്തിട്ട് നമ്മൾ സ്വല്പം അതിനൊന്ന് സ്കെയിൽ ചെയ്തു, നേരത്തെ പോലെ സ്വല്പം താഴോട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇപ്പം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് അനിമേഷൻ കാണാൻ പറ്റും. ഓക്കെ, സാധാരണ ഒരു അനിമേഷൻ. അപ്പോൾ അത്യാവശ്യം എഫക്ട്സ് എല്ലാം നമുക്ക് ഫോട്ടോഷോപ്പിൽ ചെയ്യാമെന്നാണ് അർത്ഥം. ഇതാണ്ടോ, പുതിയ വെർഷനിലെല്ലാം MP4 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ വെർഷനിലും നമുക്ക് ഇതേപോലെ നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വീഡിയോ ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ വന്നത്. ഇവിടെ നോക്കി അറിയാൻ പറ്റും ഇതൊരു വീഡിയോ ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ടൈം ലൈൻ ഇങ്ങനെ നമുക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാം. ഇങ്ങനെ വലിച്ച ഏത് ഏരിയയിലാണ് വെക്കേണ്ടത് ആ ഏരിയയിൽ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും, ക്ലിക്ക് ചെയ്താൽ ക്ലോസ് ആവും. അപ്പോൾ നമുക്ക് അത്യാവശ്യം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ ഗ്രൂപ്പാണ്, ഒരു ഒരു കംപ്ലീറ്റ് ലെയർ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അതിൻ്റെ വീഡിയോ സീക്വൻസ്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം ഇതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ അകത്ത് ടൈം ലൈൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ വരുന്നതായിട്ട് കാണാം. ഓക്കെ, ഇനിയിപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നോക്കിയേ, ഇപ്പോൾ എന്താണ് ഒരു അനിമേഷനാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫയലും കൂടെ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ട് ചെയ്യണം. ഓപ്പൺ ദ ഈ ഒരു BG, ഈ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ ഞാൻ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് മാറ്റി, അതിനുശേഷം നമ്മുടെ മൂവ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ഇതിനൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചോട്ടെ. ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചിട്ട് അത് ഇവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് ഇതിനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ അകത്ത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ലോക്കാണ്, ഡബിൾ ക്ലിക്ക് ചെയ്യുക, ലോക്ക് മാറ്റുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് ഇടുക, ഈ ഒരു ഫുട്ടേജിൻ്റെ അകത്തോട്ട് ഇടുക ഇതിന്. അപ്പോൾ ഇതൊരു അനിമേഷൻ ഫുട്ടേജാണ്, ഏതാണ് അനിമേഷൻ ആയിട്ടുള്ള ഫുട്ടേജാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നമുക്കതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നമുക്കിതിനെ അങ്ങോട്ട് തിരിച്ചിടാൻ പറ്റുമോ നോക്കാം. ഇതിനെ ഞാൻ ജസ്റ്റ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തു, എന്നിട്ട് ഇതിനെ വലിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റും. അതാണ് കുറച്ചും കൂടെ ഈസി. കാരണം എന്താണ്, അതൊരു എന്ത് ഫുട്ടേജാണ്, അതൊരു മീൻസ് ഒരു മൂവി ഫുട്ടേജാണ് അല്ലെങ്കിൽ ഒരു MP4 ഫുട്ടേജാണ്. എന്നിട്ട് ഞാൻ ഇതിനെ ക്ലോസ് ചെയ്യുന്നു, നോ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല, ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ഇതിനെ ഡ്രാഗ് ചെയ്ത് ഇവിടെ ഇട്ടു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് ഒരു ഫുട്ടേജും ഫോർഗ്രൗണ്ടിൽ വേറൊരു ഫുട്ടേജും. അപ്പം ഞാൻ Ctrl T അടിച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ വേണ്ട ഇതിൻ്റെ അടുത്ത് നമുക്ക് അതിൻ്റെ ടോപ്പിലിടാം. ഓക്കെ, ടോപ്പിലിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പ്രാവശ്യം സെലക്ട് ചെയ്തിട്ട് നമ്മളിതിനെ ഒരു സ്ക്രീനാക്കി നോക്കി എന്ത് പറ്റും, സ്ക്രീനാക്കി നോക്കിയിട്ട് നമുക്ക് ടൈം ലൈൻ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ബട്ട് ക്രിയേറ്റ് ടൈം ലൈൻ ആണെങ്കിൽ ക്രിയേറ്റ് ടൈം ലൈൻ ആണ്. ഓക്കെ, നമുക്ക് ഈ ഫുട്ടേജ് ഓൾറെഡി ഒരു പ്രാവശ്യം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുക, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ക്രിയേറ്റ് വീഡിയോ ടൈം ലൈൻ. ഇപ്പം നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ ഒരു അനിമേഷൻ ദാ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പ്ലേ ആവും. ഓക്കെ, അപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് ഒരു സ്ക്രീൻ ആക്കി കഴിഞ്ഞ്, ഇപ്പം നോർമൽ ആണെങ്കിലോ, നോർമൽ ആണെങ്കിൽ എന്ത് പറ്റും? ഒന്നും കാണത്തില്ല, കണ്ടോ? അപ്പോൾ എന്ത് വേണം? നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോയും ഫോർഗ്രൗണ്ടിൽ എന്തിനെ ആക്കി, ഫോർഗ്രൗണ്ടിൽ പിക്ചറിനെ ആക്കിയിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? സ്ക്രീൻ കൊടുക്കും. പല എഫക്ട്സ് ഉണ്ട്. നമ്മൾ ആ ഒരു എഫക്റ്റ് ഇതും കൂടെ ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് കൊടുക്കുക? സ്ക്രീൻ കൊടുക്കുക. സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു അനിമേഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഇതൊരു ഡീഫോൾട്ടാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ എന്തായിരുന്നു? ബ്ലാക്ക് ആണ്. ആ ബ്ലാക്ക് കട്ടായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? നമ്മുടെ ഒറിജിനൽ ലെയറിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട്, അതായത് ബാക്ക് ഇത് ലെയർ എന്താണ്? ലെയർ മീൻസ് ബാക്ക്ഗ്രൗണ്ട് ആണ് ആ ആക്ച്വലി അനിമേഷൻ എന്ന് പറയുന്നത്. ആ അനിമേഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അതിലെ ഏരിയയിൽ നമുക്ക് സക്സസ് ആണ്. ഇനി നമുക്കൊരു പ്രശ്നവുമില്ല, പക്ക വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അനിമേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അനിമേഷന് വേണ്ടിയിട്ട് നമുക്കൊരു പുതിയ ലെയർ ഉണ്ടാക്കുക, ഒരു ടെക്സ്റ്റ് ലെയർ. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുന്നു, ഒരു ടെക്സ്റ്റ് ലെയറിനെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നു. നമുക്ക് ആ ടെക്സ്റ്റിന് ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം സെലക്ട് ചെയ്യുക. നമുക്കൊരു ബ്ലാക്ക്, വൈറ്റും വലിയ പ്രശ്നമില്ല, പക്ഷേ ഇത് കുറച്ച് ബ്രൈറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ബ്ലാക്ക് ആക്കാം. ബ്ലാക്ക് ആക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. എ അടിച്ചിട്ട് നമുക്കൊന്ന് സ്കെയിൽ ചെയ്ത് നോക്കാം. ആ ഒരു ലെയർ, ലെയറിനെ ഇതിൻ്റെ ടോപ്പ് തലത്തെ ലെയറിലോട്ട് ആക്കുക. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ ടി അടിച്ചതിന് ശേഷം സ്വല്പം ഇതിനൊന്ന് വലുതാക്കാം. ഓക്കെ, വലുതാക്കി ഈ ഒരു ഏരിയക്കകത്ത് ഇതിനെ വലുതാക്കാം. അപ്പോൾ ഇത് ഇത് വെച്ചാണ് എനിക്കിപ്പോൾ അനിമേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. സോ ഇത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒരു പ്രാവശ്യം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു വൈറ്റ് തന്നെ കൊടുക്കാം. വൈറ്റ് വലിയ പ്രശ്നമില്ല, വൈറ്റ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു അനിമേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടൈം ലൈൻ ഓപ്പൺ അപ്പ് ആക്കിയിട്ട് നമുക്ക് എവിടം തൊട്ട് അനിമേഷൻ കാണണം. അപ്പം ഒന്നാമത് മുതൽ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് മുതൽ ഞാൻ ഇതിൻ്റെ അകത്ത് അനിമേഷൻ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ടെക്സ്റ്റ് ടെക്സ്റ്റ് ഇവിടെ നിന്ന് വരുന്നൊരു ഫീലാണ് എനിക്ക് വരേണ്ടത്. സോ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഈ ഒരു ലെയറിനെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ എവിടെ നിന്നാണ് ഇതിൻ്റെ അനിമേഷൻ തുടങ്ങേണ്ടത്, ഇത് അതുവരയ്ക്കും ഇതിനെ നീക്കി വയ്ക്കുക ഇവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അനിമേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. ഇത് വരണേൻ്റെ കൂട്ടത്തിൽ വന്നാൽ മതിയാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, ട്രാൻസ്ഫോം ചെയ്യുക. ആ ട്രാൻസ്ഫോമിനെ ഇവിടെ വയ്ക്കുക, ഒരു കീ ഫ്രെയിം കൂടി ഇടുക. ഫസ്റ്റ് ഫ്രെയിമിൽ പോവുക, ആ ട്രാൻസ്ഫോമിനെ എന്ത് ചെയ്യുക, ഡ്രാഗ് ചെയ്തിട്ട് ഏതെങ്കിലും ഏരിയയിലോട്ട് മാറ്റി വയ്ക്കുക, മൂവ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫീൽ ഇപ്പോൾ കിട്ടി അല്ലേ, നമുക്ക് ബേസ് ഫീൽ കിട്ടി. പക്ഷേ നമ്മൾ ആ ഒരു എന്ന് എഴുതിയിരിക്കുന്ന അക്ഷരം ഒരു വലിയ സുഖമില്ല. നമുക്ക് എന്ത് ചെയ്യും, ഇതിനെ ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ട് ഇതുണ്ടല്ലോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലെയറിൽ ഇരിക്കുന്ന ഈ സംഭവം കണ്ടല്ലോ, ഈ ലെയർ കണ്ടോ, ഏതാണ്ട് ചെറിയ ലെയർ. അപ്പോൾ നമുക്ക് ആദ്യം അതിനൊന്ന് വലുതാക്കാം. ഇവിടെ സെലക്ട് ചെയ്തിട്ട് ലാർജ് തമ്പ്നെയിൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ലാർജ് തമ്പ്നെയിൽ, വലിയ തമ്പ്നെയിൽ ആക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു കോപ്പി എടുക്കുക, ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കൺട്രോൾ ജെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെന്ത് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതിൻ്റെ മാസ്ക് ചെയ്യാണ്, ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക്. ഇതിനെ നമുക്ക് മാസ്കായിട്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാസ്ക് ആവത്തില്ല, കാരണം എന്താണ്, ഇത് സ്ക്രീനിലാണ് കിടക്കുന്നത്. ഇത് നോർമലാക്കുക, നോർമലാക്കിയ ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക്. ഇപ്പം നോക്കിയേ, ഇതിൻ്റെ അകത്ത് അത് മാസ്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അനിമേഷൻ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതാ ഒരു അനിമേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ചെയ്തത് എന്താണ്, ലെയർ ഏതായിരുന്നു, ലെയർ ആദ്യം മുതലേ ലെയറിനെ കൊണ്ടുവരിക, കണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, അത് കറക്റ്റായിട്ട് കാണിക്കില്ല. അത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്വല്പം കൂടെ നീക്കുക. നമ്മൾ ലെയറിൻ്റെ കൗണ്ട് ഏതാണ്, ആ കൗണ്ടിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ അതിനെ അനിമേറ്റ് ചെയ്യുക. അപ്പോൾ അനിമേഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രാവശ്യം ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിനെ സ്വല്പം കൂടെ അതിൽ നിന്ന് അങ്ങോട്ട് മൂവ് ചെയ്ത് കളയുക. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ കണ്ടോ, ഇപ്പോൾ അത് കറക്റ്റ് ബ്ലെൻഡായിട്ട് വരുന്നൊരു ഫീൽ കിട്ടി. എവിടെയെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അങ്ങോട്ട് മൂവ് ചെയ്ത് വയ്ക്കുക, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഇതാ ഇതിലോട്ട് ബ്ലെൻഡ് ചെയ്ത് വരുന്നൊരു ഫീൽ കിട്ടി. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഞാനൊന്ന് ഹൈഡ് ചെയ്തിട്ട്, ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ആവത്തില്ല. അപ്പോൾ നമുക്കൊരു കാര്യം സ്വല്പം കൂടെ ഒന്ന് ചെറുതാക്കാം, ഇതിനാ ഈ ടൈം ലൈനെ സ്വല്പം ഒന്ന് ചെറുതാക്കിയിട്ട് ഇനി നമ്മളിത് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ അപ്പോൾ ഏ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു എഫക്ട്സ് കൊടുക്കണം, ഒരു ഗ്ലോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. സ്റ്റൈൽ, സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ബ്ലെൻഡ് സ്റ്റൈൽ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, ബ്ലെൻഡ് സ്റ്റൈൽ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബ്ലെൻഡ് സ്റ്റൈൽ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ബ്ലെൻഡ് സ്റ്റൈൽ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലെൻഡ് ലെയർ, സാധാരണ ബ്ലെൻഡ് ലെയർ ഉണ്ടല്ലോ,
ആ ബ്ലെൻഡ് ലെയർ തന്നെ എടുത്താൽ മതി. ഇതാ ഇത് രണ്ടും കൂടെ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എന്ത് ചെയ്യുക, കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടെ ഒറ്റ ഒബ്ജക്റ്റ് ആയല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലോട്ട് ഒന്നും പോകുന്നില്ല, അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത സംഭവം തന്നെയാണ്. ഇതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ബ്ലെൻഡിങ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഗ്ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഗ്ലോ ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഔട്ടർ ഗ്ലോ ആണെങ്കിൽ ഔട്ടർ ഗ്ലോ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഔട്ടർ ഗ്ലോ നമുക്ക് ആദ്യം വേണ്ട, പിന്നെ വന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഔട്ടർ ഗ്ലോ നമുക്ക് അനിമേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതിലാണ് നമ്മൾ ഗ്ലോ കൊടുക്കുന്നത്? ലെയർ വൺ അല്ലേ? ലെയർ വണ്ണിൽ ആദ്യം എന്താണ്, ആക്ച്വലി ഗ്ലോ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുക, സ്പ്രെഡ് കുറയ്ക്കുക, ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ഫ്രെയിമിൽ വരിക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഏതാണെന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ അപ്പ് ആക്കുക. അതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റൈലാണ് സംഭവം അല്ലേ, സ്റ്റൈൽ. അപ്പോൾ സ്റ്റൈലിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, സ്റ്റൈൽ സ്വല്പം അങ്ങോട്ട് നീക്കുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ബ്ലെൻഡിങ് ഓപ്ഷൻ എടുക്കുക, സ്ട്രോക്ക് എല്ലാം ഓൺ ആക്കിയിരിക്കുന്നു, ആ സ്ട്രോക്കിൻ്റെ സ്പ്രെഡ് സ്വല്പം അങ്ങോട്ട് കൂട്ടുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അനിമേഷനിലും ഇതായിരിക്കും വർക്ക് ചെയ്യുന്നത്, കണ്ടോ? അത് കഴിഞ്ഞിട്ടായിരിക്കും സ്ട്രോക്ക് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് വന്നു, അതിനുശേഷം ഇതാ ഇങ്ങനെ ഒരു സ്ട്രോക്ക് വർക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ സ്ട്രോക്ക് ഇതിൻ്റെ എന്ത് എഫക്ട്സ് ആണെങ്കിലും, ഇത് ഈ ഒരു എഫക്റ്റ് ആണെന്നേ ഉള്ളൂ, വേറെ ഏത് എഫക്റ്റ് ആണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരുന്ന് ഇങ്ങനെ ഇത് കറങ്ങുന്നുണ്ട്, നമുക്കപ്പോൾ ഇത് കറങ്ങുന്ന ഒരു എഫക്റ്റ് ആണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുക്കാം. എയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി, കൺട്രോൾ ജെ. ഓക്കെ, എയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി. അത് കഴിഞ്ഞിട്ട് ഏത് ലെയറിലാണ് എന്താണ് ഇത് ഡിസപ്പിയറായി പോകുന്നത്, ഏത് ലെയറിലാണ് ഇത് ഡിസപ്പിയറായി പോകുന്നത്, ആ ലെയറിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്, വേറൊരു എഫക്റ്റും കൂടെ അതിൻ്റെ കൂടെ കയറി വരും. ഓക്കെ, ഇതാ ഇങ്ങനെ കയറി വരും. ഓക്കെ, അപ്പോൾ ഇത് എത്തുന്ന സമയത്ത് ഇതാണ് നമ്മൾ ഒറിജിനൽ സംഭവം. ഏതാണ്, അപ്പോൾ നമുക്ക് സ്വല്പം ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒറിജിനൽ സംഭവം എന്താ, ഇത്രയും കിടപ്പുണ്ട്, മറ്റേത് കാണുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ ആ ലെയറിൻ്റെ അടുത്ത് സ്വല്പം ബാക്കിലോട്ട് ഇടാം. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ വരുന്നുണ്ട്, ഈ ഒരു എഫക്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, കാരണം അത് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയാണ്. അപ്പം നമുക്ക് ഏത് ലെയറിലാണ് അത് ലാസ്റ്റായിട്ട് കാണേണ്ടത്, ലാസ്റ്റ് കാണേണ്ട മീൻസ് ഏതാണ്, ഏത് ലെയറിലാണ്, ലെയർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോപ്പിയാണ്. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അനിമേഷൻ കാണിക്കത്തില്ല. അപ്പോൾ ലെയർ ടുവിൽ നമുക്ക് ആനിമേഷൻ കൊടുക്കാം. സോ ഇവിടെ സെലക്ട് ചെയ്യുക, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഫിൽട്ടറിൻ്റെ അകത്ത് ഒരു നമുക്കൊരു ബ്ലറിൻ്റെ അകത്ത് ഒരു റേഡിയൽ ബ്ലർ കൊടുക്കാം. സോ റേഡിയൽ ബ്ലറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ തന്നെ ആ റേഡിയലിൻ്റെ ബ്ലറിൻ്റെ വാല്യൂ അങ്ങ് കൂട്ടും. ഓക്കെ, മാക്സിമം കൂട്ടിയിട്ട് ഓക്കെ കൊടുക്കും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നോക്കി, ഇപ്പോൾ ഈ ഒരു എഫക്റ്റും കൂടെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ വന്ന് കിട്ടും. ഇതാ ഈ ഒരു എഫക്റ്റും കൂടെ. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്, ഇത് ഏത് എഫക്റ്റാണ്, നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയുടെ എഫക്റ്റാണ്. നമ്മൾ അതിൻ്റെ ഒപ്പാസിറ്റി സ്വല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, സ്വല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൾട്ടിപ്പിൾ എഫക്റ്റിൻ്റെ ഒരു ഫീൽ ഇപ്പം നമുക്ക് അതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് കീ ഫ്രെയിംസ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം കാണാം. ഞാനത് നേരത്തെ ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവസാനം വരേക്കും ഇത് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും ഒരേ കണക്ക് ടൈം ലൈനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് അവസാനം വരെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനെയും നമുക്ക് ഒരുമിച്ച് കാണാം. ഓക്കെ, ഇപ്പം നമ്മളെ കയ്യിലൊരു ബേസിക് ഒരു എഫക്റ്റ് ഉണ്ട്. ഈ എഫക്റ്റിന് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം മൂവ് ചെയ്യിക്കാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ അത് ഒരു പ്രാവശ്യം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ട്രാൻസ്ഫോം ചെയ്യാം. എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം വീണ്ടും ഒരു കീ ഫ്രെയിം ഇടുക, ഒരു പ്രാവശ്യം കൂടെ കീ ഫ്രെയിം ഇട്ടിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്രെയിം എന്ന് ഈ ഏരിയക്കകത്ത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഏത് ഏരിയക്കകത്ത് വേണമെങ്കിലും ഇതിനെ മൂവ് ചെയ്ത് കളയാം. ഒപ്പാസിറ്റി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒപ്പാസിറ്റി സ്വല്പം കൂടെ കുറയ്ക്കാം. വരുമ്പം ഇതാ ഇങ്ങനെ വരും, ഈ ഒരു ഫീലായിരിക്കും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ഇതെല്ലാം കൂടെ അങ്ങ് ഹൈഡായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ഇതിൻ്റെ ഒപ്പാസിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതാ ഇവിടെ ഒപ്പാസിറ്റി കീ ഫ്രെയിം ഉണ്ട്, വൺ കീ ഫ്രെയിം ആൻഡ് വൺ കീ ഫ്രെയിം. അപ്പോൾ ആദ്യം നമുക്ക് ഒപ്പാസിറ്റി കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ എത്തുന്ന സമയത്ത് ഒപ്പാസിറ്റി കുറഞ്ഞ് ആ ഒരു ഫീലിൽ അങ്ങ് പൊക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ഒപ്പാസിറ്റി കൂടുതലാകുകയും ഇവിടെ എത്തുമ്പോൾ ഒപ്പാസിറ്റി എന്താണ് കുറയുകയും ചെയ്യുന്നു. ഇപ്പോൾ സ്വല്പം കൂടെ കൂടിയിട്ട് കൂടി നിന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് സ്വല്പം കൂടെ വരുമ്പോൾ സീറോ ഒപ്പാസിറ്റി ആയിട്ട് ഒപ്പാസിറ്റി അങ്ങ് സീറോ ആകും. ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു എഫക്റ്റ് ആയിരിക്കും ഇപ്പോൾ എൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എഫക്ട്സ് ഏത് എഫക്ട്സ് നമുക്ക് ഫോട്ടോഷോപ്പിൽ ഒരുപാടുണ്ട്, ആ എഫക്റ്റിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവസാനം ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒപ്പാസിറ്റി മൊത്തത്തിലും കുറയ്ക്കുക അതിൻ്റെ, ഇതും ഹൈഡാവും. ആ അത് ഹൈഡാവുന്നതിൻ്റെ ഒപ്പം തന്നെ എ എന്ന് പറഞ്ഞ ആ ഒരു എഫക്റ്റും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഹൈഡ് ചെയ്ത് കളയാം. മൂവ് ചെയ്ത് നമുക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഏത് ലെയർ വരെ നമുക്ക് വേണം അതിനനുസൃതമായിട്ടുള്ള ലെയറിൽ കൊണ്ടുവയ്ക്കുക, ഇതിനെയും ഒപ്പാസിറ്റി ഹൈഡ് ചെയ്ത് കളഞ്ഞാൽ അല്ലെങ്കിൽ മൂവ് ചെയ്ത് പോകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് സാധാരണ ആഫ്റ്റർ എഫക്ട്സ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ ചെയ്യുന്ന ഏകദേശം, അതായത് അതിൻ്റെ ഒരു ഏകദേശം എന്താണ്, ഒരു ചെറിയൊരു വെർഷൻ തന്നെയാണ് ഇപ്പോൾ അവർ അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു എഫക്റ്റ് ദയേ വന്നു, അതിനകത്ത് ഗ്ലോ വന്നു, അതിനുശേഷം അത് മിന്നി അങ്ങ് പോകുന്ന ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടി. ഒന്നുകൂടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് പ്ലേ ആവും. ഒരു പ്രാവശ്യം കൂടെ അതിങ്ങനെ വന്നു, ഇങ്ങനെ നിന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് റൺ ഔട്ട് എടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് വീഡിയോ ഫോർമാറ്റിൽ ഔട്ട് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പുതിയ വെർഷൻസിൽ അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് MP4ൽ എടുക്കാം. ഉദാഹരണത്തിന് ഫയൽ എടുക്കുക, റെൻഡർ ചെയ്യുന്ന എങ്ങനെയാണെന്നാണ്, ഫയലിൻ്റെ അകത്ത് എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എക്സ്പോർട്ട്, ഇതാ എക്സ്പോർട്ട്. അപ്പോൾ നമുക്കിതിനെ എക്സ്പോർട്ട് ചെയ്ത് ഏത് ഏരിയയിൽ കൊണ്ടുപോകണം എന്നുള്ള കാര്യമാണ് എക്സ്പോർട്ടിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എക്സ്പോർട്ട് ആസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അതിനെ എക്സ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അതല്ല ചെയ്യുന്നത്. അതിനെക്കാട്ടി നമുക്ക് എളുപ്പമായിട്ടുള്ള മാർഗ്ഗമുണ്ട്. ഫയലിൻ്റെ അകത്ത് എക്സ്പോർട്ടിൻ്റെ അകത്ത് നമുക്ക് റെൻഡർ വീഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എക്സ്പോർട്ടിൻ്റെ അകത്ത് ഡയറക്റ്റായിട്ട് എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഫയലിൻ്റെ അകത്ത് എക്സ്പോർട്ട്, എക്സ്പോർട്ടിൻ്റെ അകത്ത് റെൻഡർ വീഡിയോ, അതിലൊരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടാണ് റെൻഡർ ചെയ്യണം, എങ്ങനെ ഏത് പാത്തിലോട്ടാണ് റെൻഡർ ചെയ്യണം എന്നുള്ള കാര്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ 0 to 206 ഫ്രെയിം ഉണ്ട് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്. വേറെ ഒന്നും നമ്മൾ മാറ്റണ്ട, നമ്മൾ നമ്മുടെ പേര് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൈ ഫസ്റ്റ് മോഷൻ ഗ്രാഫിക്സ് എന്ന് ഇടാം, മോഷൻ ഗ്രാഫിക്സ് ഇൻ ഫോട്ടോഷോപ്പ് എന്ന് ഇടാം. ഫോട്ടോഷോപ്പ് എന്ന് ഇടുന്നു. സെലക്ട് ഫോൾഡർ, നമ്മൾ ഫോൾഡർ മാത്രം, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് സി യൂസേഴ്സ് യൂസർ ഡെസ്ക്ടോപ്പ് അനിമേഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് റെൻഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റെൻഡർ ചെയ്തിട്ട് നമുക്കൊരു മൂവി ഫയലാണ്. ഇതിപ്പോൾ കാണുന്നുണ്ട് പ്രോഗ്രസ് എക്സ്പോർട്ടിംഗ് വീഡിയോ. ഇതൊരു എക്സ്പോർട്ട് ചെയ്തിട്ട് എന്താണ് ഒരു നമുക്കൊരു മോശം അത്യാവശ്യം നമുക്ക് അത്യാവശ്യമല്ല, നമുക്ക് നല്ല രീതിയിലുള്ള എഫക്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാ ഇവിടുന്ന് ഫയലിൽ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഔട്ട്പുട്ട്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തതുകൊണ്ടാണ് ഒരു 2 മണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അറിയില്ല നമ്മൾ ഏതിലാണ് ചെയ്തിരിക്കുന്നതുണ്ടെന്ന്. ഈ ഫോട്ടോഷോപ്പിലാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ സമ്മതിച്ചേരത്തില്ല ഫോട്ടോഷോപ്പിൽ ഇത്ര ഇതായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ മാക്സിമം ഇരുന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആ ടൈം ലൈനായിട്ട് ആദ്യം ഒന്ന് സെറ്റ് ആവുക. ടൈം ലൈനായിട്ട് റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലുള്ള അനിമേഷൻ വേണമെങ്കിലും നമുക്ക് ഫോട്ടോഷോപ്പിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.